ഫ്രാൻസ് ഇന്ന് ഗെയിമിൽ അവൈലബിൾ ആയ ഫ്രാൻസ് പാക്ക് ഓപ്പൺ വീഡിയോ ആണ് ഗൈസ് അങ്ങനെ നമുക്ക് പാക്കൊക്കെ എടുത്ത് നോക്കാം. അപ്പം ഞാൻ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട് 5 സ്റ്റാർ പ്ലെയറിനൊക്കെ റിലീസാക്കി നമുക്ക് കിട്ടും. നമുക്ക് വെറുതെ കുറച്ച് പ്ലെയേഴ്സിനൊക്കെ റിലീസാക്കിയിട്ട് ട്രൈ ചെയ്തൊക്കെ ഗൈസ്. നമ്മൾ പ്ലേയേഴ്സിനൊക്കെ റിലീസ് ചെയ്ത് ഗൈസ് അങ്ങനെ നമുക്ക് ഫസ്റ്റ് ലൈനെ ക്യാൻസൽ കൊടുക്കാം. എസ് കൊടുക്കാം. കിട്ടുമോയെന്ന് അറിയില്ല. ബാൻഡുണ്ടെങ്കിൽ കിട്ടും ഗൈസ്. നോക്കാം. ഓ ലോഡിയാണ് ഉണ്ട്. ഇല്ല ഗൈസ് തേച്ചിട്ടുണ്ട് ഗൈസ്. നോക്കാം. ഒരാൾ വരെ ഇട്ടില്ല ഗൈസ്. സെക്കൻഡ് ട്രൈ കൊടുക്കാൻ നമുക്ക് ഇങ്ങനെ ഒരു 900 കൂടി കൊടുക്കാനുള്ള പോയനേ ഉള്ളൂ ഗൈസ്. നമുക്ക് സെക്കൻഡ് ട്രൈ കൊടുക്കാം. ഓ അങ്ങനെ ക്യാൻസൽ അടിച്ച് കൊടുക്കാം ഗൈസ്. കിട്ടുമായിരിക്കും. ഇത് കിട്ടിയിട്ടില്ലെങ്കിൽ 100 സ്പിൻ ചെയ്യണ്ടായിരുന്നു. ഓ ഗൈസ് കിട്ടിയിട്ടുണ്ട്. ടൂർണമെൻ്റാണ് ഗൈസ് നമ്മൾ വേണ്ടിയിട്ടുള്ള ഗൈസ്. നല്ലൊരു ബാക്കാണ്. പോയി കറക്കിക്കോ. കിട്ടില്ല ബാക്കാണ്. എല്ലാവരും കിട്ടിയ ഒർത്തായ പ്ലേയേഴ്സാണ്. പേരൊക്കെ ഗെയിമിൽ റയറായിട്ട് വരുന്ന ഓരോ ബാക്കാണ് ഗൈസ്. നമുക്ക് എൻ്റെ മെയിൻ അക്കൗണ്ടിലേക്ക് സ്പിൻ ചെയ്യാൻ പോവാം. അങ്ങനെ നമ്മളെ മെയിൻ അക്കൗണ്ടിൽ വന്നിട്ടുണ്ട്. 2900 വേണമുള്ളേ ഗൈസ്. നമുക്ക് ട്രൈ ചെയ്യാം. 900 ക്യാൻസൽ. 900 കൊടുത്തിട്ടുണ്ട്. കിട്ടുമോ അറിയില്ല ഗൈസ്. നോക്കാം. ഓ ലോഡിങ് ആണ്. LB ഗൈസ് സ്കിപ്പ് ചെയ്ത് നോക്കാമോ? ഓ ഗൈസ് എപ്പിക് ഏജാണ് ഗൈസ്. ടാർഗറ്റ് തന്നെ കിട്ടിയിട്ടുണ്ട് ഗൈസ്. ഓ ലക്ക് ഗൈസ്. നിങ്ങൾക്ക് ഞാൻ പാക്ക് ഓപ്പൺ ചെയ്യണേ കമൻ്റ് ആയി പാക്ക് ഓപ്പൺ ചെയ്ത് തരാം. പൊത്തേ ബൈ.